ഇത്തവണത്തെ ഓണാഘോഷത്തോടെ സന്തോഷത്തിന്റെ നാളുകൾ തിരിച്ചെത്തും എന്ന പ്രതീക്ഷയിലാണ് ഗാനരചയിതാവ് ഹരിനാരായണൻ. കോവിഡ് മുക്തമായ ലോകം വിദൂരമല്ലെന്ന് ഹരി പറയുന്നു. ഒപ്പം ചില ഓണപ്പാട്ടും ഓണവിശേഷങ്ങളും. നടരാജ് പരശുറാം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി. ഓണം, ഓണപ്പാട്ടുകൾ, ഓണവിശേഷങ്ങൾ. ഗാനരചയിതാവ് ഹരിനാരായണൻ നമുക്കൊപ്പം ചേരുകയാണ്. ഹാപ്പി ഓണം. ഹാപ്പി ഓണം. പിന്നെ അറിയാലോ, ഈ ഒരു അവസ്ഥയിലുള്ള ഓണമാണ് നമ്മൾ മനസ്സുകൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നത്. മധുമാസരാഗങ്ങൾ ചാർത്തി നിൽക്കും പവിഴമല്ലിപ്പൂവു പോലെ, പ്രകൃതിക്കു താരുണ്യ സ്വപ്നങ്ങൾ നൽകിയ മന്മഥഗന്ധിയാം പെൺപൂവേ. മധുമാസരാഗങ്ങൾ ചാർത്തി നിൽക്കും പവിഴമല്ലിപ്പൂവു പോലെ, പ്രകൃതിക്കു താരുണ്യ സ്വപ്നങ്ങൾ നൽകിയ മന്മഥഗന്ധിയാം പെൺപൂവേ. കുറച്ച് മുമ്പ് ബാലാമണിയമ്മയുടെ കവിതയെക്കുറിച്ചൊക്കെ വളരെ വാചകമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, ബാലാമണിയമ്മയുടെ കവിതയെപ്പറ്റി പറയാൻ കാരണം എന്ന് വെച്ചാൽ, വളരെ ശക്തമായിട്ടുള്ള കവികളിൽ ഒരാളാണ് ബാലാമണിയമ്മ. ബാലാമണിയമ്മയുടെ മഴുവിൻ്റെ കഥ എന്ന് പറയുന്ന കവിതയിൽ ഈ ഓണത്തിനെ പറ്റിയിട്ട് ചെറുതായിട്ട് പറയുന്നുണ്ട്. പരശുരാമൻ തൻ്റെ നാടിനെ പറ്റി ഓർക്കുന്നതാണ്. അപ്പം നീലവാനിനു താഴെ പച്ച നാക്കില വച്ച പോലൊരു നാടുണ്ട്, എൻ കണ്ണെപ്പോഴും ഓടും ദിക്കിൽ, അവിടെ പുതുനെല്ലും പൂക്കളും മണം വീശും, അവിടെ പ്രകൃതിയുത്സവമൊരുക്കുന്നു. മനുഷ്യൻ കൊറോണയായിട്ട് നമ്മൾ മാറി നിൽക്കുകയാണെങ്കിലും ഈ പക്ഷികളും ഓണത്തുമ്പി പറക്കുന്നുണ്ട്, ഇവിടെ കാർഷിക സമൃദ്ധി ഉണ്ടാവുന്നുണ്ട്, പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. മനുഷ്യൻ മാത്രം പാതി മുഖം മറച്ച് നിൽക്കുകയാണ്. അത് തുറന്ന മുഖത്തോടെ ഒരു പൂവ് വിരിഞ്ഞു നിൽക്കുന്ന പോലെ നമുക്കൊക്കെ നിൽക്കാൻ പറ്റട്ടെ എന്നുള്ളതാണ്. ഇതളകൾ ചേർന്ന് നിൽക്കുന്ന പോലെ എനിക്കും നിങ്ങൾക്കും കൈ കൊടുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു ഓണം അതുണ്ടാവും, ഉടനുണ്ടാവും. ശ്യാംകുമാറിനൊപ്പം തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, ഏഷ്യാനെറ്റ് ന്യൂസ്.